SSLC പരീക്ഷയുടെ റിസൾട്ട് വന്നതിന് ശേഷം മാർക്ക് കുറഞ്ഞുപോയി എന്ന പരാതിയുള്ളവർ പുനർമൂല്യനിർണയത്തിന് അപേക്ഷ കൊടുത്ത എല്ലാവർക്കും കൂടുതൽ മാർക്ക് കിട്ടുമോ എന്ന് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണിത്. എന്താണ് പുനർമൂല്യനിർണയം അല്ലെങ്കിൽ റീവാലുവേഷൻ? ഒരു കുട്ടിക്ക് SSLC പബ്ലിക് പരീക്ഷയിൽ തനിക്ക് ലഭിച്ച ഗ്രേഡ് ഉത്തരം എഴുതിയതിനനുസരിച്ചുള്ള ഗ്രേഡ് കിട്ടിയില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള പക്ഷം ആ വിഷയത്തിൻ്റെയോ അല്ലെങ്കിൽ വിഷയങ്ങളുടെയോ ഉത്തരക്കടലാസുകൾ വീണ്ടും പരിശോധിപ്പിച്ച് മാർക്ക് ഇടുന്നതിനെയാണ് റീവാലുവേഷൻ അല്ലെങ്കിൽ പുനർമൂല്യനിർണയം എന്ന് പറയുന്നത്. പരീക്ഷാഭവന്റെ നേതൃത്വത്തിൽ ആ ഉത്തരക്കടലാസുകൾ വീണ്ടും മൂല്യനിർണയം നടത്തുന്നതിന് സർക്കാർ പ്രത്യേക ഫീസ് നിശ്ചയിച്ചിട്ടുണ്ട്. SSLC റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ പുനർമൂല്യനിർണയത്തിന് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റും ഫീസും ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം വരെ ഒരു പേപ്പറിന് 400 രൂപ എന്ന നിരക്കിലായിരുന്നു പുനർമൂല്യനിർണയത്തിന്റെ ഫീസ്. ഒരു വിഷയത്തിന് 400 രൂപ, രണ്ട് വിഷയമുണ്ടെങ്കിൽ 800 രൂപ, ആ കണക്കിനായിരുന്നു ഫീസ്. ഈ വർഷത്തെ ഫീസ് കഴിഞ്ഞ വർഷത്തെ ഫീസ് തന്നെയാണോ ഇല്ലയോ എന്നുള്ളത് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന അന്ന് തന്നെ ഗവൺമെന്റ് ഒരു പത്രക്കുറിപ്പിലൂടെ അത് പ്രഖ്യാപിക്കുന്നതാണ്. എങ്ങനെയാണ് പുനർമൂല്യനിർണയത്തിന് അപേക്ഷ സമർപ്പിക്കുന്നത് എന്ന് നോക്കാം. ഇന്റർനെറ്റ് കഫേയിലൂടെയോ അക്ഷയ കേന്ദ്രത്തിലൂടെയോ അപേക്ഷ അയച്ച ശേഷം അതിന്റെ പ്രിന്റൌട്ടും ഫീസും കൂടി പരീക്ഷ എഴുതിയ സെന്ററിൽ കൊടുക്കുക. അതായത് SSLC പരീക്ഷ എഴുതിയ സെന്ററിലാണ് നമ്മൾ അതിന്റെ പ്രിന്റൌട്ടും പരീക്ഷാ ഫീസായ 400 രൂപയോ അല്ലെങ്കിൽ ഗവൺമെന്റ് പറയുന്ന തുകയോ നമ്മൾ കൊടുക്കേണ്ടത്. പരീക്ഷ എഴുതിയ സ്കൂളിലെ HM അത്തരം അപേക്ഷകൾ അവരുടെ സൈറ്റിൽ വന്ന് കിടക്കുന്നുണ്ടാവും. ആ അപേക്ഷകൾ ആ സ്കൂളിലെ HM കൺഫേം ചെയ്യും. അങ്ങനെ ചെയ്താൽ മാത്രമേ ആ കുട്ടിയുടെ പേപ്പർ വീണ്ടും നോക്കുകയുള്ളൂ. അക്ഷയ കേന്ദ്രത്തിലൂടെ അപേക്ഷ നൽകി സ്കൂളിൽ ഫീസ് അടച്ചില്ല എങ്കിൽ അത്തരം അപേക്ഷകൾ നിരസിക്കുന്നതായിരിക്കും. എവിടെ നിന്നും അപേക്ഷ അയച്ചാലും പ്രശ്നമില്ല, ആ അപേക്ഷയുടെ പ്രിന്റൌട്ടും ഫീസും പരീക്ഷ എഴുതിയ സ്കൂളിൽ നിർബന്ധമായും കൊടുക്കണം. അപേക്ഷയും ഫീസും ഓൺലൈനായി അടച്ചാലും പ്രിന്റൌട്ട് പരീക്ഷ എഴുതിയ സ്കൂളിൽ സമർപ്പിക്കണം. ഹെഡ്മാസ്റ്റർ ആ പ്രിന്റൌട്ട് പരിശോധിച്ച് നമ്മളുടെ അപേക്ഷ ഫോർവേഡ് ചെയ്യും, കൺഫേം ചെയ്യും. അതോടുകൂടി നമ്മളുടെ ആ അപേക്ഷ പരീക്ഷാഭവനിലേക്ക് പോവുകയും നമ്മളുടെ പേപ്പർ റീവാല്യൂ ചെയ്യുന്നതുമായിരിക്കും, പുനർമൂല്യനിർണയം ചെയ്യുന്നതുമായിരിക്കും. എന്നാൽ നമ്മൾ കൊടുത്ത തുക ആ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ ആ സ്കൂളിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. പുനർമൂല്യനിർണയത്തിന് ശേഷം നമ്മളുടെ റിസൾട്ട് കൂടുകയാണെങ്കിൽ, നമ്മളുടെ ഗ്രേഡ് കൂടുകയാണെങ്കിൽ നമുക്ക് ആ പൈസ തിരികെ തരും. അതേസമയം നമ്മളുടെ ഗ്രേഡ് പഴയ ഗ്രേഡ് തന്നെയാണെങ്കിൽ ആ തുക നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. എന്നാൽ അക്ഷയ വഴി പണം അടച്ചവർക്ക് ആ തുക തിരികെ ലഭിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആയതിനാൽ നമ്മൾ അപേക്ഷ കൊടുക്കുന്നതോടൊപ്പം അക്ഷയയിൽ പണവും അടയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപേക്ഷ മാത്രം നമ്മൾ അക്ഷയ മുഖാന്തരം അയക്കുകയും പണം നേരിട്ട് സ്കൂളിലെ ഹെഡ്മാസ്റ്ററെ ഏൽപ്പിക്കുകയുമാണ് നല്ലത്. അക്ഷയ വഴി പണം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്രേഡ് കൂടുതൽ കിട്ടിയാൽ ആ പണം തിരികെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. റീവാലുവേഷന് കൊടുത്താൽ അധ്യാപകർക്ക് ദയ തോന്നി ആ കുട്ടികളെ ജയിപ്പിക്കും എന്നൊരു ചിന്ത പലർക്കുമുണ്ട്. അതിന്റെ സത്യാവസ്ഥ നോക്കാം. എ എന്ന കുട്ടി റീവാലുവേഷന് അപേക്ഷ നൽകിയെന്ന് വിചാരിക്കുക. മാത്സ് വിഷയത്തിനാണ് അപേക്ഷ നൽകിയത് എങ്കിൽ പരീക്ഷ എഴുതിയ സ്കൂളിൽ നിന്ന് നിങ്ങളുടെ റീവാലുവേഷന് അപേക്ഷ HM കൺഫേം ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ അപേക്ഷ ഗണിത പരീക്ഷയുടെ പേപ്പർ ആദ്യം വാല്യൂ ചെയ്ത കേന്ദ്രീകൃത വാല്യുവേഷൻ കേന്ദ്രത്തിലേക്ക് പോകുന്നു. പ്രസ്തുത കേന്ദ്രീകൃത മൂല്യനിർണയ കേന്ദ്രത്തിൽ എ എന്ന കുട്ടിയുടെ ഗണിത പരീക്ഷയുടെ പേപ്പർ വീണ്ടും എടുക്കുകയും ആ പേപ്പർ രാവിലെ ഒരു അധ്യാപകനെ കൊണ്ട് നോക്കി മറ്റൊരു പേപ്പറിൽ മാർക്ക് ഇട്ടു വാങ്ങും. അതായത് ആ കുട്ടിയുടെ പേപ്പർ നോക്കിയ സമയത്ത് ആദ്യമായി നോക്കിയ അധ്യാപകൻ അതിൻ്റെ മാർജിനിലൊക്കെ മാർക്ക് ഇട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ റീവാലുവേഷന് രാവിലെ നോക്കുന്ന അധ്യാപകൻ ആ പേപ്പറിലല്ല മാർക്ക് ഇടുന്നത്. മാർക്ക് ഇടാനായി മറ്റൊരു പേപ്പർ കൊടുക്കുകയും ആ പേപ്പറിലാണ് മാർക്ക് ഇടുന്നത്. അങ്ങനെ ഇട്ട് അവിടുത്തെ ഓഫീസർ അത് വാങ്ങിച്ച് സൂക്ഷിക്കും. അതേ പേപ്പർ തന്നെ, അതായത് ആ ഗണിത പരീക്ഷയുടെ പേപ്പർ, ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു ഗണിത അധ്യാപകനെ കൊണ്ട് നോക്കി മാർക്ക് ഇടിപ്പിക്കും. ആ അധ്യാപകന് മാർക്ക് ഇടുന്നത് മറ്റൊരു പേപ്പറിലാണ്. അതായത് ആ കുട്ടി എഴുതിയ ആൻസർ ഷീറ്റിലല്ല മാർക്ക് ഇടുന്നത്, മറ്റൊരു മാർക്ക് ഷീറ്റിലാണ് മാർക്ക് ഇട്ട് വാങ്ങിക്കുന്നത്. എന്നാൽ ആ പേപ്പർ ഏറ്റവും ആദ്യം മാർക്കിട്ട അധ്യാപകൻ അതിൻ്റെ മാർജിനിലായിരിക്കും മാർക്ക് ഇട്ടിട്ടുണ്ടാവുക. റീവാലുവേഷന് നോക്കുന്ന അധ്യാപകർ ഇടുന്ന മാർക്കും പഴയ മാർക്കും കൂടി കുഴിയാതിരിക്കുന്നതിനും മാർക്കുകൾ രഹസ്യമായി സൂക്ഷിക്കുന്നതിനുമാണ്
റീവാലുവേഷൻ സമയത്ത് മാർക്ക് ഇടുന്നതിന് പ്രത്യേകം മാർക്ക് ഷീറ്റുകൾ നൽകുന്നത് അല്ലെങ്കിൽ സ്കോർ ഷീറ്റുകൾ നൽകുന്നത്. ഒരാളിട്ട മാർക്ക് മറ്റൊരാൾ അറിയുകയില്ല, കാണിക്കുകയുമില്ല. അത്യന്തം രഹസ്യ സ്വഭാവമുള്ള ഒരു പരീക്ഷയാണ് ഇത്. റീവാലുവേഷനിൽ ലഭിച്ച മാർക്കുകൾ മറ്റൊരു അധ്യാപകൻ, അതായത് വേറൊരു അധ്യാപകൻ, രാവിലെ നോക്കിയ അധ്യാപകനും ഉച്ചയ്ക്ക് ശേഷം നോക്കിയ അധ്യാപകനുമല്ല, മറ്റൊരു അധ്യാപകൻ കൂട്ടിനോക്കും. അങ്ങനെ കൂട്ടിനോക്കുമ്പോൾ ആദ്യത്തെ പരീക്ഷയിൽ നിന്നും 10% ത്തിലധികം മാർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് കണ്ടാൽ, അതായത് കുട്ടിക്ക് ആദ്യം ഏറ്റവും ആദ്യം നോക്കിയ അധ്യാപകൻ ഇട്ടതിൽ നിന്നും 10% ത്തിലധികം മാർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് കണ്ടാൽ, കൂടുതൽ കൃത്യത വരുത്തുന്നതിനായി മൂന്നാമതൊരു അധ്യാപകന് കൂടി ആ പേപ്പർ നൽകി വാല്യൂ ചെയ്യിക്കും. റീവാലുവേഷനിൽ 2ഓ 3ഓ അധ്യാപകർ ഒരു കുട്ടിയുടെ പേപ്പർ നോക്കും. ഒരു ഘട്ടത്തിലും ഒരാളിട്ട മാർക്ക് മറ്റൊരാൾക്ക് കാണുവാനോ അറിയുവാനോ സാധിക്കുകയില്ല. ഒരാളിട്ട മാർക്ക് മറ്റൊരാൾക്ക് സ്വാധീനിക്കാതിരിക്കുന്നതിനും കുട്ടിക്ക് എഴുതിയ ഉത്തരത്തിന് കൃത്യമായ മാർക്ക് ലഭിക്കുന്നതിനും വേണ്ടിയാണ് ശ്രമകരമായ ഇത്തരം സ്റ്റെപ്പുകൾ പരീക്ഷാഭവൻ അനുവർത്തിക്കുന്നത്. റീവാലുവേഷന് അപേക്ഷിക്കുന്ന ഓരോ കുട്ടിയും തനിക്ക് അർഹതപ്പെട്ട മാർക്ക് കിട്ടിയില്ലെന്ന ദുഃഖത്തോടെയാണ് അപേക്ഷ നൽകുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ചതിൽ നിന്നും ഒരു സിംഗിൾ സ്കോർ പോലും നഷ്ടപ്പെടാതെ അത് കുട്ടിയിൽ എത്തിക്കുന്നതിനായാണ് മറ്റ് 2ഓ 3ഓ അധ്യാപകർ ഓരോ പേപ്പറും വീണ്ടും നോക്കുന്നത്. അങ്ങനെ 3ാമത്തെ അധ്യാപകനും നൽകിയ മാർക്കുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി കുട്ടിക്ക് അർഹതപ്പെട്ട മാർക്ക് നൽകുന്നു. ഗ്രേഡ് കൂടുതലാണെങ്കിൽ ആ കൂടിയ ഗ്രേഡ് നൽകും. അതല്ല, ഗ്രേഡ് കൂടിയിട്ടില്ല, ആ പഴയ മാർക്ക് തന്നെയാണെങ്കിൽ ആ പഴയ മാർക്ക് തന്നെ കുട്ടിക്ക് നൽകും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, റീവാലുവേഷന് കൊടുത്താൽ ദയ തോന്നി ജയിപ്പിക്കുകയില്ല, അങ്ങനെ മാർക്ക് ഇടാൻ സാധിക്കുകയില്ല എന്നാണ്. അങ്ങനെ മാർക്ക് കിട്ടും എന്ന ഒരു ചിന്ത ചില കുട്ടികൾക്കെങ്കിലും ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം നോക്കാം. ഗണിതത്തിൽ 20ാമത്തെ ചോദ്യത്തിന് കുട്ടി എ ഗ്രേഡിന് അർഹമായ രീതിയിൽ ശരി ഉത്തരം എഴുതിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ആദ്യം പേപ്പർ നോക്കിയ അധ്യാപകൻ അശ്രദ്ധമായി കുട്ടിക്ക് ഡി ഗ്രേഡ് നൽകി. ഇത് ഒരിക്കലും സംഭവിക്കുകയില്ല, എന്നാലും അങ്ങനെ സംഭവിച്ചു എന്ന് കരുതുക. കുട്ടി റീവാലുവേഷന് കൊടുക്കുകയും പിന്നീട് നോക്കിയ അധ്യാപകരെല്ലാം കുട്ടിക്ക് അർഹമായ എ ഗ്രേഡ് നൽകുകയും ചെയ്തു എന്നിരിക്കട്ടെ. അപ്പോൾ ആദ്യം നോക്കിയ അധ്യാപകന്റെ അശ്രദ്ധ പരീക്ഷാഭവനെ ബോധ്യപ്പെടുകയും അത്തരം അധ്യാപകർക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പ് കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും തുടർ വാലുവേഷൻ ഡ്യൂട്ടിയിൽ നിന്നും അവരെ ഡിവാർ ചെയ്യുകയും അവരുടെ ഇൻക്രിമെന്റ് തടസ്സപ്പെടുത്തുന്നത് പോലെയുള്ള ഗുരുതരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. റീവാലുവേഷന് അപേക്ഷ കൊടുക്കുന്ന കുട്ടികൾക്ക് പലപ്പോഴും മാർക്ക് കൂടുതൽ ലഭിക്കുന്നതായി കാണാം. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. അർഹതപ്പെട്ട ഗ്രേഡ് കിട്ടിയില്ലെന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മാത്രമാണ് റീവാലുവേഷന് അപേക്ഷ നൽകേണ്ടത്. ഒരു കുട്ടി പല ഷീറ്റുകളിലായി ഉത്തരം എഴുതുന്നു. ഓരോ ഉത്തരത്തിൻ്റെയും ഗ്രേഡ് ഫസ്റ്റ് പേജിലേക്ക് എടുത്തെഴുതി കൂട്ടിയാണ് ആ കുട്ടിയുടെ ആ വിഷയത്തിലുള്ള ഗ്രേഡ് കണക്കാക്കുന്നത്. നമുക്ക് SLC പരീക്ഷ എഴുതുന്ന സമയത്ത് ഏറ്റവും ആദ്യം തരുന്ന ആൻസർ ഷീറ്റിൻ്റെ ഫസ്റ്റ് പേജിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ ചോദ്യ നമ്പരും അതിൻ്റെയുള്ള ഗ്രേഡും ഇടാനുള്ള കോളങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പിന്നീട് വരുന്ന പേജുകളിലും അഡീഷണൽ ഷീറ്റിലും ഒക്കെ എഴുതുന്നതിൻ്റെ ഗ്രേഡ് ഈ ഫസ്റ്റ് പേജിലേക്ക് എടുത്തെഴുതണം. സ്കോറോ മാർക്കോ എടുത്തെഴുതുമ്പോൾ പേജിൻ്റെ ഏതെങ്കിലും പേജിൻ്റെ അടിയിലോ മറ്റോ രേഖപ്പെടുത്തിയിട്ടുള്ള സ്കോറോ ഗ്രേഡോ കാണാതെ പോവുകയും അവ ഫസ്റ്റ് പേജിലേക്ക് എടുത്തെഴുതാൻ അബദ്ധവശാൽ വിട്ടുപോവുകയും ചെയ്യുകയാണെങ്കിൽ റീവാലുവേഷനിൽ ഈ തെറ്റ് കണ്ടെത്തുകയും അത് പരിഹരിക്കപ്പെടുകയും അത്തരം കുട്ടികൾക്കാണ് ഉയർന്ന സ്കോർ അല്ലെങ്കിൽ ഗ്രേഡ് റീവാലുവേഷനിൽ ലഭിക്കുന്നത്. അതായത് കുട്ടിക്ക് അർഹതയുണ്ട്, കുട്ടിക്ക് ആ മാർക്ക് അതിൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ എടുത്തെഴുതിയ സമയത്ത് മനുഷ്യസഹജമായ തെറ്റുകൊണ്ട് അത് കാണാതെ പോവുകയും അങ്ങനെ കുട്ടിക്ക് മാർക്ക് കുറയുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിലാണ് റീവാലുവേഷനിൽ കുട്ടികൾക്ക് കൂടുതൽ ഗ്രേഡ് കിട്ടുന്നത്. അതിനാൽ ദയാപൂർവം മാർക്ക് ലഭിക്കുമെന്ന് വിചാരിച്ച് ആരും റീവാലുവേഷന് അപേക്ഷിക്കേണ്ടതില്ല. അർഹതയുള്ളവർക്ക് മാത്രമേ റീവാലുവേഷനിൽ മാർക്ക് ലഭിക്കൂ. ഒരധ്യാപകനല്ല, 2ഓ 3ഓ അധ്യാപകർ നോക്കി നിങ്ങൾക്ക് തികച്ചും അർഹതയുണ്ടെങ്കിൽ മാത്രമാണ് കൂടുതൽ സ്കോറ് ലഭിക്കുക അല്ലെങ്കിൽ ഗ്രേഡ് ലഭിക്കുക. റീവാലുവേഷനിൽ കിട്ടിയ മാർക്ക് കുറഞ്ഞു പോകുമോ? അതായത് നേരത്തെ ബി ഗ്രേഡ് കിട്ടിയ കുട്ടിയാണ് റീവാലുവേഷന് കൊടുത്തത്, എ ഗ്രേഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് റീവാലുവേഷന് കൊടുത്തത്. ഇപ്പോൾ നിലവിൽ ബി ഗ്രേഡാണ്, പക്ഷേ റീവാലുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ അത് സി ഗ്രേഡോ ഡി ഗ്രേഡോ ആയിട്ടോ കുറഞ്ഞു പോകുമോ?
റിവാലുവേഷൻ സമയത്ത് കുട്ടിക്ക് കിട്ടിയ ഗ്രേഡ് കുറയ്ക്കാനല്ല, മറിച്ച് കൂടുതൽ ഗ്രേഡ് നൽകാനുള്ള പോയിന്റ്സ് കുട്ടി എഴുതിയിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. ആയതിനാൽ റിവാലുവേഷനിൽ ഒരു കുട്ടിക്ക് ലഭിച്ച ഗ്രേഡ് ഒരിക്കലും കുറഞ്ഞു പോവുകയില്ല, കുറയ്ക്കുകയുമില്ല. 10 വർഷം സ്കൂളിൽ പഠിച്ച ശേഷം ഒരു കുട്ടിയുടെ നിലവാരം പരിശോധിക്കുന്നതിനായി നടത്തുന്ന പരീക്ഷയാണ് SSLC പരീക്ഷ. വിദ്യാഭ്യാസ വകുപ്പ് അത്യന്തം ഗൗരവത്തോടെയും ഉത്തരവാദിത്വത്തോടെയുമാണ് ഈ പരീക്ഷയെ കാണുന്നത്. SSLC മൂല്യനിർണയ ക്യാമ്പിൽ പങ്കെടുത്ത് കുട്ടികളുടെ പേപ്പർ വിലയിരുത്തി മാർക്ക് നൽകുക എന്നത് ഓരോ അധ്യാപകൻ്റെയും കടമയും അവകാശവും ഉത്തരവാദിത്വവുമാണ്. തൻ്റെ കടമ ഉത്തരവാദിത്വത്തോടെ നിറവേറ്റാൻ മൂല്യനിർണയ ക്യാമ്പിൽ എത്തിച്ചേരുന്ന ഓരോ അധ്യാപകനും കഠിന പരിശ്രമം നടത്തുന്നു. വിദ്യാഭ്യാസ വകുപ്പും അതിൻ്റെ ഭാഗമായ അധ്യാപക സമൂഹവും കൂട്ടായി തൻ്റെ മുന്നിലെത്തിച്ചേർന്ന വെറും നമ്പർ മാത്രമുള്ള ഓരോ പേപ്പറും ഓരോ പേപ്പറായി അല്ല കാണുന്നത്. ഓരോ കുട്ടിയുടെയും 10 വർഷത്തെ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും ജീവിക്കുന്ന ജീവനുള്ള അടയാളങ്ങളായാണ് കാണുന്നത്. ഓരോ പേപ്പറിലും താൻ ഇന്നലെ വരെ പഠിപ്പിച്ച ഓരോ കുട്ടിയുടെയും പ്രതീക്ഷാനിർഭരമായ മുഖങ്ങളാണ് തെളിയുന്നത്. അതുകൊണ്ട് തന്നെ വടിവില്ലാത്ത അക്ഷരങ്ങൾക്കിടയിലോ വെട്ടിത്തിരുത്തലുകൾക്കിടയിലോ ഒരു പോയിന്റെങ്കിലും കണ്ടെത്താനായാൽ ഒരു സ്കോറെങ്കിലും കൊടുക്കാൻ കഴിയുമല്ലോ എന്ന പ്രതീക്ഷയോടെ ഉത്തരക്കടലാസ് അരിച്ചു പെറുക്കുന്ന അധ്യാപകരാണ് നിങ്ങൾ ഓരോരുത്തരുടെയും പേപ്പർ നോക്കുന്നത് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മനുഷ്യരാണ്, മനുഷ്യസഹജമായ കുറ്റങ്ങൾ വന്നേക്കാം. അർഹതപ്പെട്ട ഗ്രേഡ് കിട്ടിയില്ല എന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഉറപ്പായും റീവാലുവേഷന് അപേക്ഷ നൽകുക എന്ന കാര്യം എല്ലാവരും ഓർക്കുക. Thank you for watching this video.